ഹലോ നമസ്കാരം, എല്ലാവർക്കും മോട്ടോർ മാനിയ മലയാളം എന്ന യൂട്യൂബ് ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ ഇന്നൊരു ചെറിയ വീഡിയോ ആണ് ഞാൻ ചെയ്യാൻ പോണത്. ഇപ്പം മഴക്കാലമാണ്. മഴക്കാലത്ത് നമ്മൾ കാറ് ഡ്രൈവ് ചെയ്യുമ്പോൾ നമുക്ക് ഏറ്റവും കൂടുതൽ അത്യാവശ്യമായിട്ടുള്ള ഒരു കാര്യം, ഒരു മെക്കാനിസമാണ് അതിൻ്റെ വൈപ്പർ സിസ്റ്റം. വൈപ്പർ സിസ്റ്റത്തിലെ വൈപ്പർ ബ്ലേഡ് എങ്ങനെയാണ് ചേഞ്ച് ചെയ്യുന്നതാണ് ഞാനിന്ന് കാണിച്ചിരുന്നത്. എൻ്റെ കാറിൻ്റെ വൈപ്പർ ബ്ലേഡിൻ്റെ സർവീസ് ലൈഫ് പോയി, അതുകൊണ്ട് അത് മാറണം. അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാമെന്ന് ഞാൻ ഉദ്ദേശിച്ചത്. അപ്പോൾ നിങ്ങൾക്കും കൂടെ ഉപകാരപ്രദമായിക്കോട്ടെ എന്ന് ഓർത്താണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഇപ്പോൾ കോമൺ ആയിട്ട് എല്ലാ കാറുകളിലും ഈ ടൈപ്പ് വൈപ്പർ ബ്ലേഡ് സിസ്റ്റം തന്നെയാണ് ഇരിക്കുന്നത്, അതായത് ആ ലോക്ക് സിസ്റ്റമാണ് ഇരിക്കുന്നത്. പിന്നെ ചില കൂടിയ കാറുകളിൽ മാത്രമേ വ്യത്യസ്തമായിട്ടുള്ളൂ. അപ്പം ഒരു കോമൺ ആയിട്ട് ഇപ്പോൾ ഞാൻ കാണിക്കുന്നത് മാരുതിയുടെ സ്വിഫ്റ്റ് കാറിൻ്റെയാണ് കാണിക്കാൻ പോണത്. അപ്പം അങ്ങനെ ഇപ്പോൾ ഒട്ടുമിക്ക കാറിൻ്റെ വൈപ്പറിൻ്റെ ലോക്ക് സിസ്റ്റം സെയിം ആണ്. അപ്പം നമുക്ക് ഒട്ടും സമയം കളയണം, നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഫ്രണ്ട്സ്, ഞാൻ പുതിയ വൈപ്പർ ബ്ലേഡ് വാങ്ങിച്ചത് ആമസോണിൽ നിന്നാണ്. അപ്പം ഇതാണ്, വലിയ ബ്രാൻഡഡ് ആയിട്ടുള്ള കമ്പനിയൊന്നുമല്ല. അപ്പം ഇതിനകത്ത് വലുത് ഇത് 22 ഇഞ്ചിൻ്റെ ആണ്. 22 ഇഞ്ചുണ്ട്, ഒരു 16 ഇഞ്ചുണ്ട്. അപ്പം ഡ്രൈവിംഗ് സൈഡിൽ വരുന്നത് 22 ഇഞ്ചിൻ്റെ ആണ് ഈ വൈപ്പർ ബ്ലേഡ്. ഇതാണ് 22 ഇഞ്ചിൻ്റെ ഏറ്റവും വലുത്. പിന്നെ അപ്പർ സൈഡിൽ 16 ഇഞ്ചിൻ്റെ ആണ് ഉള്ളത്. അപ്പോൾ നമുക്ക് ഇത് ചേഞ്ച് ചെയ്യാനായിട്ട് നമുക്ക് പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ ഇവിടെ ഒരു ലോക്ക് സിസ്റ്റം ഉണ്ട്. ഈ കാണുന്നതാണ് ഇതിൻ്റെ പ്രധാനമായിട്ടുള്ള ഒരു ലോക്ക് സിസ്റ്റം. ഇവിടെ ആയിട്ടൊരു ബട്ടണുണ്ട്. ഈ ഞാൻ വിരൽ പിടിച്ചിരിക്കുന്നത് ഇവിടെ ആയിട്ടൊരു ബട്ടണുണ്ട്, ഒരു ലിവർ കൊണ്ടിരിക്കുന്ന ഒരു സാധനം. അതേ പിടിച്ചിങ്ങനെ താഴത്തോട്ട് പ്രസ് ചെയ്യണം. താഴത്തോട്ട് പ്രസ് ചെയ്തിട്ട് ഈ ഭാഗം, ഈ മുകൾ ഭാഗം ഇതുണ്ട, ഈ പോർഷൻ താഴത്തേക്ക് പുഷ് ചെയ്ത് കൊടുത്താൽ മതി. ഇവിടെ ഒരു കുളത്തിലേക്ക് കയറ്റി നമ്മൾ ലോക്ക് ചെയ്ത് വെച്ചിരിക്കണം. അപ്പം അങ്ങനെയാണ് ചെയ്യേണ്ടത്, ശ്രദ്ധിക്കണം. ഇവിടെ താഴത്ത് ഒരു ലിവർ പോലിരിക്കുന്നൊരു പോർഷനുണ്ട്, ബട്ടൺ പോലിരിക്കുന്നത്. അത് പ്രസ് ചെയ്തുകൊണ്ട് ഈ പോർഷൻ താഴത്തേക്ക് വലിച്ചു കൊടുത്താൽ മതി. അപ്പോൾ ഈ സിസ്റ്റമാണ് ഇപ്പം മെയിനായിട്ട് എല്ലാ കാറുകളിലും യൂസ് ചെയ്യുന്നൊരു സിസ്റ്റം കേട്ടോ. ഈ സിസ്റ്റമാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഞാനിത് എങ്ങനെയാണ് ലോക്ക് അഴിക്കുന്നതെന്നൊന്ന് കാണിച്ചു തരാം. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഈ ബട്ടണിൽ ഞാൻ പ്രസ് ചെയ്യുകയാണ്. പ്രസ് ചെയ്തിട്ട് താഴത്തേക്ക്, ഇവിടെ പിടിച്ചുകൊണ്ട് താഴത്തേക്ക് വലിച്ചാൽ മതി. താഴത്തേക്ക് ഞാൻ പുഷ് ചെയ്യുവാണ്. ഇങ്ങനെ ഊരിയത് കണ്ട, ഈ കൊളുത്തിലാണ് ഇത് കയറി കിടക്കുന്നത്. ഈ ലോക്ക് ഇത് കയറി കിടക്കുന്നത്, ഇതിനകത്താണ് ലോക്കാകുന്നത്. ഇങ്ങനെ ഊരുക. നമുക്ക് പുതിയ ബ്ലേഡ് എടുക്കാം. പുതിയ ബ്ലേഡ് എടുത്തിട്ട് നമുക്ക് ഇതിനകത്ത് ഫിക്സ് ചെയ്യണം. ഇതിൻ്റെ പോർഷൻ നോക്കുക. ഈ കൊളുത്തേണ്ട ഭാഗം ഇതായിരിക്കുന്നത്, ഇങ്ങോട്ടായിരിക്കുന്നത്. അതേപോലെ തന്നെ ഈ പോർഷനിലേക്ക് നമ്മൾ കയറ്റുക. അതിങ്ങനെ ഈ ഗ്രൂവ് ഉണ്ട്, ഈ ഗ്രൂവിലേക്ക് ഇത് കയറ്റണം. ഇങ്ങനെ കയറ്റുക. അതേപോലെ ആ കൊളുത്ത് നേരെ അതിലേക്ക് കയറുന്ന രീതിയിൽ ഇതേപോലെ തള്ളണം. ഇത്രേ ഉള്ളൂ. ഇപ്പോൾ ലോക്കായി. ഇനി ഇത് താഴത്തേക്ക് വരുത്തണമെങ്കിൽ നേരത്തെ പറഞ്ഞ പോലെ ഇവിടെ ആ ലിവറുണ്ട്, അതേ പിടിച്ച് വലിച്ചിട്ട് താഴത്തോട്ടാക്കിയാൽ മതി. ഇപ്പോൾ ലോക്കായി, നല്ലപോലെ പൂർണ്ണമായിട്ട് ലോക്കായെന്ന് ഉറപ്പ് വരുത്തണേ. ഒരു വൈപ്പർ ബ്ലേഡ് നമുക്ക് മാറി. അപ്പോൾ നമ്മൾ 2 വൈപ്പർ ബ്ലേഡ് മാറിക്കഴിഞ്ഞു. വൈപ്പർ ബ്ലേഡ് മാറിയതിന് ശേഷം നമ്മൾ ഇങ്ങനെ ഇതേപോലെ സർവീസ് പൊസിഷനിൽ തന്നെ വെക്കണം. ഓണം തന്നെ നമ്മൾ ഇതിനെ ഗ്ലാസ്സിലേക്ക് വെക്കലും. കാരണം എന്തെന്ന് വെച്ചാൽ ഇപ്പോൾ മഴക്കാലമൊക്കെ ആയതുകൊണ്ട് തന്നെ ഇതിനകത്ത് ഗ്ലാസ്സിൽ ചെളിയും മണ്ണും ഒക്കെ അഴുക്കൊക്കെ കാണുമായിരിക്കും. അപ്പോൾ അതൊക്കെ നമുക്ക് നല്ലപോലെ ഒന്ന് വാഷ് ചെയ്ത് കളഞ്ഞതിന് ശേഷമേ ഗ്ലാസ്സിലേക്ക് വൈപ്പർ ബ്ലേഡ് വെക്കാവുള്ളൂ. അപ്പോൾ നമ്മൾ കാറിൻ്റെ ഗ്ലാസ് ക്ലീൻ ചെയ്യുന്ന ഒരു വീഡിയോ ഞാൻ നേരത്തെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ വീഡിയോ ആരെങ്കിലും കണ്ടിട്ടില്ലെങ്കിൽ ഞാനിവിടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും മുകളിൽ കാർഡിലും ഇട്ടേക്കാം. കാണാത്തവർ കയറി കാണുക. അപ്പോൾ നമുക്കിനി ഗ്ലാസ് ക്ലീൻ ചെയ്തിട്ട് വൈപ്പർ ബ്ലേഡ് വെക്കാം. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ കാറിൻ്റെ ഗ്ലാസ്സൊക്കെ ക്ലീൻ ചെയ്തിട്ടുണ്ട്. അതുകൂടാതെ ഞാൻ ഒന്ന് വാഷും കൂടെ ചെയ്തിട്ടുണ്ട്. കാരണം വൈപ്പർ ബ്ലേഡിൽ ജലാംശം വന്നാൽ മാത്രമേ നമ്മൾ സ്മൂത്തായിട്ടത് വർക്ക് ചെയ്യത്തുള്ളൂ. മാത്രമല്ല, ഡ്രൈ ആയിട്ട് വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് വൈപ്പർ ബ്ലേഡ് പോകാനൊക്കെ സാധ്യതയുള്ളതാണ്. പെട്ടെന്ന് അതിൻ്റെ ലൈഫ് പറയാൻ സാധ്യതയുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഗ്ലാസ് ക്ലീൻ ചെയ്തിട്ടൊന്ന് വാഷും കൂടെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വണ്ടിയുടെ അകത്ത് കയറിയിട്ട് അതിൻ്റെ പെർഫോമൻസ് എങ്ങനെയുണ്ട് നമുക്ക് നോക്കാം. അപ്പോൾ കൊള്ളാം, നല്ല പെർഫോമൻസ് ഉണ്ട്. നല്ല ക്ലിയറായിട്ട് അത് വൈപ്പ് ചെയ്യുന്നുണ്ട്.
അപ്പോൾ ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. പിന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ കാണുന്നവരേക്കും ബൈ.